രാജശ്രീ വെങ്കിട്ടരമണൻ. ഇപ്പോൾ ഞാൻ വായിക്കുന്നത് 75 വാക്ക് മലയാളം ഷോർട്ട് ആൻഡ് ഹയറിൻ്റെ സ്പീഡാണ്. ഓരോ സ്പീഡും നിങ്ങൾ ധാരാളം പ്രാവശ്യം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്യണം. നല്ലോണം ശ്രദ്ധിച്ച് എഴുതുക. എബവ് ദി ലൈൻ, ഓൺ ദി ലൈൻ, ത്രൂ ദി ലൈൻ, ഇതെല്ലാം നല്ലോണം മനസ്സിലാക്കി എഴുതുക. ഫ്രേസസ് നല്ലോണം പഠിച്ചാൽ തന്നെ എഴുതാൻ പറ്റും. മുകളിൽ കാണുന്ന ബുക്കിൽ, എൻ്റെ ബുക്കിൽ ധാരാളം ഫ്രേസസുള്ള സെൻറ്റൻസ് ഉണ്ട്. അപ്പോൾ അത് മേടിച്ച് പഠിക്കുക. ഓക്കെ. നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ 125 ജന്മവാർഷികം 2022 ആണ്. മഹാത്മാഗാന്ധിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി വിളിച്ചത് നേതാജിയാണ്. ജയ്ഹിന്ദ് എന്ന മുദ്രാവാക്യത്തിനും പ്രചാരം നൽകിയതും നേതാജി ആണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസിൻ്റെ ഓർമ്മകളിൽ ഇന്നും കൊൽക്കത്ത നഗരം ജ്വലിച്ചു നിൽക്കുന്നു. എൻജിൻ റോഡിൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ പിതാവ് ബാരിസ്റ്റർ ജാനകിനാഥ് ബോസ് പണിത 1909 പണിത കൂറ്റൻ ബംഗ്ലാവ് ഇന്ന് നേതാജി ഭവൻ എന്ന പേരിൽ മ്യൂസിയം കൂടിയാണ്. 1897 ജനുവരി 23 നേതാജി ജനിച്ചത്. നേതാജി ഭവനിൽ നേതാജി റിസർച്ച് ബ്യൂറോയും പുസ്തകശാലയും ഇതോടൊപ്പം പ്രവർത്തിക്കുന്ന ഓഡിയോ വീഡിയോ സംവിധാനങ്ങളിലൂടെ നേതാജിയുടെ ചരിത്രവും യാത്രകളും പ്രസംഗങ്ങളും നമുക്ക് കേൾക്കാം, കാണാം. കൊൽക്കത്ത ഭവാനിപൂർ എൻജിൻ റോഡിലെ ബംഗ്ലാവിൽ പാർക്ക് ചെയ്ത ജർമ്മൻ നിർമ്മിത വാൻഡർ കാർ ഇന്ത്യൻ സ്വാതന്ത്ര്യസമരത്തിലെ ദീർഘമായൊരു യാത്രയുടെ സാക്ഷിയാണ്. ജർമ്മനിയിലെ പ്രശസ്ത കാർ നിർമ്മാതാക്കളായ ഔഡി പുനഃസൃഷ്ടിച്ച കാറിനടുത്ത് നിൽക്കുമ്പോൾ സുഭാഷ് ചന്ദ്രബോസ് എന്ന സമാനതകൾ ഇല്ലാത്ത പോരാളിയുടെയും സ്വതന്ത്ര ഇന്ത്യ കെട്ടിപ്പടുക്കാൻ അദ്ദേഹം നടത്തിയ സാഹസിക യുദ്ധങ്ങളും ഓർമ്മ വരും. ജർമ്മനിയും ബോട്ടുകളും ജാപ്പനീസ് പോർ വിമാനങ്ങളും ചേർന്നുള്ള രക്തരൂഷിതമായ യുദ്ധത്തിൻ്റെ സ്മരണകൾ ഇരമ്പും. നേതാജിയുടെ കോളേജ് കൊൽക്കത്ത പ്രസിഡൻസി കോളേജിലും കോളേജ് പഠനം കൊൽക്കത്ത പ്രസിഡൻസി കോളേജിലും പിന്നീട് സ്കോട്ടിഷ് ചർച്ച് കോളേജിലും ആയിരുന്നു. ജന്മസ്ഥലമായ കട്ടക്കിലെ വിദ്യാഭ്യാസം കഴിഞ്ഞ് ബോജ് വിഖ്യാതമായ പ്രസിഡൻസി കോളേജിൽ ഫിലോസഫിയിലാണ് ഡിഗ്രി പഠിച്ചത്. പ്രസിഡൻസി കോളേജിലെ ചരിത്രത്തിലെ എക്കാലത്തെയും വലിയ പൂർവ്വ വിദ്യാർത്ഥികളിൽ ഒരാളുടെ പ്രതിമ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഡെറോഡിയോ ഹാളിൻ്റെ തൊട്ടടുത്ത് ബോസിൻ്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നു. ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജിൽ ഉപരിപഠനത്തിന് പോവുകയും പിന്നീട് പിതാവിൻ്റെ നിർബന്ധത്തിൽ ICS പരീക്ഷ പാസ്സാവുകയും ചെയ്തു. അതിൽ നേതാജി 4 ജയിക്കുകയും ചെയ്തു. പക്ഷേ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പോരാട്ടമാണ് തൻ്റെ വഴിയെന്ന് തിരിച്ചറിഞ്ഞ അദ്ദേഹം സിവിൽ സർവീസ് ഉപേക്ഷിച്ചു. ബംഗാൾ രാഷ്ട്രീയത്തിലെ അതികായകനായ ദേശബന്ധു ചിത്തരഞ്ജൻ ദാസിൻ്റെ അടുത്ത് ബോസ് എത്തുന്നത് അങ്ങനെയാണ്. ചിത്തരഞ്ജൻ ദാസിൻ്റെ പത്രമായ ഫോർവേഡിൻ്റെ എഡിറ്ററായി ബോസ് കുറച്ചു കാലം ജോലി ചെയ്തു. പിന്നീട് 1923 സ്വരാജ് എന്ന പത്രവും ആരംഭിച്ചു. കൽക്കട്ട മുനിസിപ്പൽ കോർപ്പറേഷൻ മേയറായിരുന്ന ചിത്തരഞ്ജൻ ദാസിൻ്റെ കീഴിൽ കോർപ്പറേഷൻ്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായും ജോലി ചെയ്തു. കൊൽക്കത്തയിൽ കുടിവെള്ള വിതരണ സംവിധാനവും ഡ്രെയിനേജ് സംവിധാനവും ഒരുക്കുന്നതിൽ ബോസ് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. കൽക്കത്തയിലെ ഹെറിറ്റേജ് ഓഡിറ്റോറിയമായ ഹൗസ് ഓഫ് നേഷൻ എന്ന രവീന്ദ്രനാഥ് ടാഗോർ വിളിച്ച മഹാജാതി സദൻ്റെ നിർമ്മാണത്തിന് തുടക്കമിട്ടതും ബോസ് തന്നെയാണ്. ബോസിൻ്റെ ക്ഷണപ്രകാരം
രവീന്ദ്രനാഥ ടാഗോർ ആണ് കെട്ടിടത്തിന് തറക്കല്ല് ഇട്ടത്. പണി പൂർത്തിയായി കാണാൻ പക്ഷേ ബോസ് ഇല്ലായിരുന്നു. സ്വാതന്ത്ര്യത്തിന് ശേഷമാണ് കെട്ടിടം പൂർത്തിയാക്കിയത്. 1930s മധ്യത്തിൽ യൂറോപ്പിൽ പര്യടനം നടത്തിയ ബോസ് അവിടെ പഠനം നടത്തിയിരിക്കുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെയും ബെനിറ്റോ മുസോളിനി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ നേതാക്കളെയും കണ്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഘട്ടത്തെ വിശകലനം ചെയ്യുന്ന ദ ഇന്ത്യൻ സ്ട്രഗിൾ